വിദേശ മലയാളികളുടെ പങ്കാളിത്തമുള്ള ആഗോള സംഘടനയാണ് എസ്.ഒ.സി. എസ്.ഒ.സി സംസ്ഥാനത്ത് കാര്യക്ഷമമായി തുടരുന്ന പദ്ധതിയാണ് മതിലുകൾ കഥ പറയുന്നു. സ്കൂൾ അധികൃതർ, സ്കൂൾ PTA എന്നിവരുടെ സഹകരണത്തോടെ സ്കൂൾ മതിലുകളിലും പോലീസിന്റെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനുകളുടെ മതിലുകളിലുമൊക്കെ മാതൃകാപരമായ ബോധവൽക്കരണ പരസ്യങ്ങൾ പതിക്കുകയാണ് സംഘടന. കുട്ടികളും സമൂഹവും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇവയിലെ ഉള്ളടക്കം. അതുപോലെ എസ്.ഒ.സി എന്ന ആഗോള സംഘടനയും കൂടി ചേർന്നുകൊണ്ടുള്ള സ്കൂൾ മതിൽ നമുക്ക് ബോധവൽക്കരണപരമായ രീതിയിലുള്ള പരസ്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭമാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് എസ്.ഒ.സി എന്ന സംഘടന വളരെ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ PTA പ്രത്യേകമായ കൺസിഡറേഷനോട് കൂടിയാണ് ഇവിടെ ഈ പദ്ധതി നടപ്പാക്കുന്നത്. അത് വിദേശ മലയാളികൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് എസ്.ഒ.സി. നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സ്കൂളിലെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട, സമൂഹം അറിഞ്ഞിരിക്കേണ്ട മാതൃകാപരമായ പരസ്യങ്ങളാണ് ഇതുവഴി സ്കൂളിന് നൽകുന്നത്. ഇത് സർക്കാർ തന്നെ ഇപ്പോൾ പുതിയ പദ്ധതി ആവിഷ്കരിച്ച് വരുന്നുണ്ട്. അതിന് മുന്നോടിയായി തന്നെ നമ്മുടെ എസ്.ഒ.സി എന്ന സംഘടന നമ്മുടെ സ്കൂളിനെ സമീപിക്കുകയും അത്തരത്തിൽ നമ്മൾ അതിനുള്ള PTA അനുവാദത്തോടു കൂടി ഈ പദ്ധതി നടപ്പാക്കുകയും ചെയ്യും. എസ്.ഒ.സി എന്ന് പറയുന്ന ആഗോള സംഘടന കടക്കാവൂർ പോലീസ് സ്റ്റേഷൻ, മറ്റ് ഒരുപാട് സ്കൂളുകളിലും മറ്റും മതിലുകൾ കഥ പറയുന്നു എന്ന് പറയുന്ന ഇത് എഴുതുന്നു, ചൂരെഴുത്ത് എഴുതുന്നു. ഇതിന് പൂർണ്ണമായിട്ടും സഹകരണം തന്ന സ്കൂൾ അധികാരികളും PTA വളരെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആറ്റിങ്ങൽ സ്കൂളിലും ഞങ്ങൾക്ക് കിട്ടിയതിന് ഞങ്ങളിത് വളരെ ഭംഗിയായിട്ട് വരച്ച് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നു.